ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ ഷെയർ ചെയ്തത് കാണാനില്ല അല്ലേ? കാണാം. അധ്യായം കാണുന്നുണ്ടല്ലോ മാതാജി. അധ്യായം 13 എഴുതി കാണിക്കുന്നുണ്ട്. അതുണ്ട്. കാണുന്നുണ്ടോ മാതാജി? അത് കാണുന്നുണ്ട്. മാതാജി സ്ക്രീൻ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ട് മാതാജി. സ്ലൈഡ് വരുന്നുണ്ട്. അധ്യായം 13 എന്ന് എഴുതിയിട്ടുള്ളത് വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കാണുന്നില്ല. മാതാജിയുടെ സ്ക്രീൻ ഇല്ല. മാതാജിയുടെ സ്ക്രീൻ വരുന്നില്ല. അതെവിടെ വീഡിയോ ചെയ്യാനുള്ളത്? മാതാജിയുടെ വീഡിയോ വാസുദേവായ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരപദാമദയാ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. സോറി കേട്ടോ, എല്ലാവരോടും സോറി പറയുന്നു, ലേറ്റായി. ഇന്ന് കുറച്ചു പേരേ ഉള്ളൂ അല്ലെ, അറ്റൻഡൻസ് കുറവാണല്ലോ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെ ധ്യാനിക്കണ സഗുണ ഭക്തന്മാരാണ് നിർഗുണ ഭക്തന്മാരെക്കാൾ ഉത്തമര് ശ്രേഷ്ഠരായിട്ടുള്ളവര് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്, അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി യോഗം. രാഗാനുഗ ഭക്തി എന്ന് പറയും. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരണം ദിനചര്യകൾ ചിട്ടപ്പെടുത്തിയിട്ട് ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ സ്വാധ്യായമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഭക്തിയോഗത്തിലേക്ക് വരാം. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിലേക്ക് വരാം. എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണാർപ്പണമായി കർമ്മഫല ത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ഈ വഴി ഒന്നും സാധ്യമല്ല എങ്കില് ജ്ഞാനാർജനം, അതിലൂടെ ഭക്തിയോഗത്തിലേക്ക് എത്താം. ഒരു ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല. ശത്രുക്കളോട് പോലും വൈരമില്ല. ദുഃഖം വന്നാലോ ഭഗവത് കൃപയാല് എത്രയോ തുച്ഛമാണല്ലോ ഇത് എന്ന് കരുതും. കടുത്ത ക്ലേശത്തിലും ശാന്തനായിരിക്കും.
താൻ ശരീരമാണ് എന്ന് ഒട്ടും കരുതുന്നില്ല. ഭഗവത് കാരുണ്യത്താൽ എന്താണോ ലഭിക്കുന്നത് അതിൽ തൃപ്തിയുള്ളവനായിരിക്കും. ഭക്തന് കൃഷ്ണനെ കുറിച്ചല്ലാതെ വേറെ ഒരു സംഭാഷണവും ആഗ്രഹമില്ല. ഭക്തിയുത സേവനത്തിലാണ് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും എന്നുള്ള ആ ദൃഢവിശ്വാസവും ഉണ്ടാവും. അതൊക്കെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. ഈ അധ്യായത്തില് ക്ഷേത്രജ്ഞ യോഗം, പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ജ്ഞേയം എന്നീ വാക്കുകളുടെ നിർവചനം ആരായാണ് അർജുനൻ ഈ അധ്യായത്തിലെ തുടക്കത്തില്. ഭഗവാൻ അതിന് മറുപടി നൽകുന്നുണ്ട്. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനം ജ്ഞേയം ഇവയെ വിശദമാക്കുന്നുണ്ട്. പ്രകൃതി പുരുഷ സംയോഗം അതിന്റെ കാരണം പറയുന്നുണ്ട്. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. വളരെ നമ്മൾ നേരം വൈകി. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പൊ 6 കാര്യങ്ങളുടെയാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. അതിന് ഭഗവാൻ മറുപടി പറയാണ്. രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞൈതി തദ്വിദ. അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനം ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാൻ എന്താ പറയണേ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഇപ്പൊ 12ാമത്തെ അധ്യായം നോക്കുകയാണെങ്കിൽ 1 മുതൽ 7 വരെ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ആ ഭക്തി, അതായത് നിർഗുണ ഭക്തരെക്കാട്ടിലും സഗുണ ഭക്തരാണ് ശ്രേഷ്ഠര് എന്ന് പറഞ്ഞു. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള് ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ പറഞ്ഞു. 13 മുതൽ 20 വരെ കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങള്, അല്ലെ, ഒരു ഭക്തന് ഉണ്ടായിരിക്കേണ്ട ആ സവിശേഷതകളൊക്കെ പറഞ്ഞു. ഇനി ഈ അധ്യായത്തില് 1ാമത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യങ്ങളാണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനം ജ്ഞേയം എന്നിവയുടെ നിർവചനം ചോദിച്ചു. 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് 3, 4 എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ നൽകാണ്. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ പറ്റി പറയും. 8 മുതൽ 12 വരെ ചോദ്യം 5ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും. 13 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളില് ചോദ്യം 6ന് ഉള്ള ഭഗവാന്റെ ഉത്തരാണ്. 20 മുതൽ 26 വരെ 1, 2 ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകാണ്. പ്രകൃതി പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. 27 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം, അതാണ് ഭഗവത്ഗീതയില്. അപ്പൊ നമ്മളിപ്പോ 2 സെക്ഷൻ കഴിഞ്ഞല്ലേ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്ന് ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അതിലെ 2 വിഭാഗവും നമ്മൾ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എന്താ കൊടുത്തിരിക്കണേ? 1 മുതൽ 6 വരെ ഉള്ള അധ്യായങ്ങളിലെ കർമ്മം, ജ്ഞാനത്തിന്റെ വേദിയിലെ കർമ്മം, കർമ്മത്തിന്റെ പരിപൂർണത, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന കർമ്മം, ഭക്തിയോഗം, അതൊക്കെ നമ്മൾ കണ്ടു 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളില്. അധ്യായം 7 മുതൽ 12 വരെ ഭക്തിയോഗം തന്നെയാണ്. 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളില് ജ്ഞാനം, ജ്ഞാനത്തിന്റെ പരിപൂർണത, അതും ഭക്തിയോഗത്തിലെ, എല്ലാം ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നത് തന്നെയാണ്. അധ്യായം 13 ചോദ്യം. ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായങ്ങളിൽ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ മുഴുവൻ ഭഗവത്ഗീതയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാമെന്ന് ചർച്ച ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ അതെങ്ങനെ നേടാമെന്ന് അവസാന 6 അധ്യായങ്ങളിൽ വിവരിക്കുന്നു.
മധ്യഭാഗം ഭക്തിയെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. കൂടാതെ അധ്യായം 12 കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിൽ നിന്ന് കരകയറ്റുന്നതെന്ന് വിശദീകരിച്ചു. അതിനാൽ അവസാന 6 അധ്യായങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് സ്വയം മോചിപ്പിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. മായയിൽ നിന്നുള്ള നമ്മുടെ വൈരാഗ്യവും കൃഷ്ണനോടുള്ള നമ്മുടെ അടുപ്പത്തെയും സഹായിക്കുന്നതിന് ജ്ഞാനത്തിന് അതിന്റെ ഉപയോഗമുണ്ട്. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമാകും. ഒന്നാമത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യങ്ങളാണ്. ഈ പിക്ചർ നോക്കൂ, ഗോലോക വൃന്ദാവനത്തിന്റെ പിക്ചറാണ്. ചോദ്യം ഉത്തരം ഒരു സംക്ഷിപ്തമായ സംഗ്രഹിച്ച് ആദ്യം തന്നെ ഇവിടെ പറഞ്ഞു തരാണ്, ഒരു ചാർട്ട് ആക്കിയിട്ട്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം പ്രകൃതി, അത് ഭൗതിക പ്രകൃതിയെ തന്നെയാണ്. ശ്ലോകം 20 തൊട്ട് 26 വരെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം പുരുഷൻ ആരാണ്? ആസ്വാദകനാണ് പ്രകൃതിയുടെ. അത് 20 തൊട്ട് 26 വരെയുള്ള ശ്ലോകങ്ങളിൽ തന്നെ നമുക്ക് കാണാം. ക്ഷേത്രം ശരീരമാണ്. ക്ഷേത്രജ്ഞൻ പരമാത്മാവാണ്. ജ്ഞാനം ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിൽ ഉള്ള ബന്ധം മനസ്സിലാക്കലാണ്. ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ് നമുക്ക് അറിയേണ്ടത്, അത് പരമാത്മാവിനെയാണ് നമുക്ക് അറിയേണ്ടത്, അതാണ്. ഇതൊക്കെ ഗോലോക വൃന്ദാവനത്തിലെ ഓരോ കാഴ്ചകളാണ് നമ്മളെ കാട്ടിത്തരികയാണ്. അപ്പൊ ഭാവാർത്ഥത്തിലെ ചർച്ചയാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരാണ്. ക്ഷേത്രജ്ഞൻ ആ ശരീരത്തെ അറിയുന്ന ആള്, ജീവാത്മാവ്. അപ്പൊ ആർക്കാണ് ഈ ശരീരം കർമ്മവേദിയായി ലഭിക്കുന്നത്? ബദ്ധനായ ആത്മാവിനാണ് അല്ലെ. ബന്ധനം കർമ്മ വാസനകൾ തീർന്നിട്ടില്ലാത്ത ആ ജീവാത്മാവിനാണ് വീണ്ടും വീണ്ടും ശരീരം ലഭിക്കുന്നത്, ക്ഷേത്രം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് അവന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതികതയിലെ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്തിനെ ആശ്രയിച്ച് അയാൾക്ക് കർമ്മവേദി ലഭിക്കുന്നു? പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച്, ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവനുസരിച്ച്. ക്ഷേത്രജ്ഞൻ ശരീരത്തെ അറിയുന്നവൻ. ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങള്, അവബോധജന്യമായ ധാരണ, അതുകൊണ്ടൊക്കെ ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങളിലെ അറിവിന്റെ താരതമ്യം 1 മുതൽ 6 വരെ ക്ഷേത്രജ്ഞനായ ജീവസത്തയെ കുറിച്ചും ആ ജീവന് ഏതു വിധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ സാധിക്കുമെന്നതിനെ കുറിച്ചും വിവരിക്കുന്നു. 7 മുതൽ 12 വരെ ഭക്തിയുത സേവനത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പരമദിവോത്തമ പുരുഷനായ കൃഷ്ണന്റെ സമുത്കൃഷ്ടതയും ജീവാത്മാവിന് താരതമ്യേനയുള്ള ആശ്രിതത്വത്തെയും എടുത്തു കാട്ടുന്നുണ്ട്. അതുപോലെ 4 തരം സുകൃതികൾ ഭഗവാനെ സമീപിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അധ്യായം 13 മുതൽ 18 വരെ ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായി ബന്ധമുണ്ടാവുന്നത് എങ്ങനെ, പല പ്രക്രിയയാൽ എങ്ങനെ ഒരു ജീവസത്തയ്ക്ക് മോചനം ലഭിക്കുന്നു. ഇതൊക്കെ ഒന്നും കൂടെ നിങ്ങൾ നന്നായിട്ട് നോക്കണം കേട്ടോ. ഇന്നിപ്പോ ഫാസ്റ്റ് ആയിട്ട് ഇപ്പൊ ഓടിച്ചു പറഞ്ഞു പോയതാണ്. രണ്ടാമത്തെ ശ്ലോകം മുതൽ 3-ാമത്തെ ശ്ലോകം. ഉണ്ടായി മറയുന്ന ശരീരമാണ് അല്ലെ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ക്ഷേത്രജ്ഞൻ. ഇപ്പൊ എവിടെയാണ് ഈ ക്ഷേത്രജ്ഞൻ ഇരിക്കണേ എന്ന് ചോദിച്ചാല് ഹൃദയത്തിലാണോ? അപ്പൊ ഹൃദയത്തിന്റെ ശസ്ത്രക്രിയ നടത്തുമ്പോ ആ ക്ഷേത്രജ്ഞൻ അല്ലെ കീറി മുറിക്കുമ്പോ അങ്ങനെയല്ല. ആ രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹൃദയ ഗുഹയിലെ ആ ചൈതന്യമാണ് ജീവൻ, അതാണ് ക്ഷേത്രജ്ഞൻ എന്നറിയുന്ന. അങ്ങനെ അറിഞ്ഞ ഒരാൾക്ക് പിന്നെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഒരു അമ്പലത്തിൽ നമ്മൾ പോയാല് അവിടെ ക്ഷേത്ര പുരുഷനുണ്ട് അല്ലെ. അമ്പലങ്ങളിൽ പോയാല് എല്ലാ സ്ഥലവും ആദരവോടെ വേണം നമ്മൾ സമീപിക്കാൻ. പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞ് അത് അവിടെ എവിടെയൊക്കെ വെച്ച് തേക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അല്ലെ എല്ലാ പ്രവർത്തനങ്ങളും മനസ്സിലാക്കുന്നത്. ശാസ്ത്രമാണ്
ഇതൊക്കെ സയൻസ് ആണ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരണത്. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? ആ ചോദ്യം വരില്ലേ? അത് കുട്ടികളോട് പോലും നമ്മള് ചോദിച്ച് അവരെ ആ ജീവാത്മാവ് എന്നൊന്നുണ്ട്, ഭഗവാനാണ് ഇതിന്റെ എല്ലാം നിയന്താവ് എന്ന് ചെറുപ്പത്തില് നമ്മള് പറഞ്ഞു മനസ്സിലാക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്നറിയണം എല്ലാവരും. അപ്പൊ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ശ്രീകോവിലിൽ ഇരിക്കുന്ന ആ പുരുഷൻ അതാണ് ക്ഷേത്രജ്ഞൻ, ഈശ്വരനാണ്, ഈശ്വരൻ തന്നെ. ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയുന്നത് ജ്ഞാനം, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം, ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഭഗവാൻ പറയാണ് ശരീരം അല്ലെ, അതിന്റെ ജ്ഞാതാവ് ജീവാത്മാവ് പരമാത്മാവ്, ഇവയെ പറ്റിയൊക്കെ ചെയ്യുമ്പോൾ 3 വ്യത്യസ്ത വിഷയങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കണം. ഈശ്വരൻ, ജീവസത്ത, ജഡപദാർത്ഥം അല്ലെ. ശരീരം ജഡപദാർത്ഥാണ്. ഓരോ ക്ഷേത്രത്തിലും അഥവാ ശരീരത്തിലും 2 തരത്തിലുള്ള ആത്മാക്കളുണ്ട്. വ്യക്തിഗത ആത്മാവും പരമാത്മാവുമുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ സമഗ്ര രൂപവിസ്തരണമാണ് പരമാത്മാവ്. ഞാനും ക്ഷേത്രജ്ഞനാണ്, എന്നാൽ വ്യക്തിഗതനായ ശരീരജ്ഞാതാവല്ല ഞാൻ, പരമജ്ഞാതാവാണ്. പരമാത്മരൂപേണ എല്ലാ ശരീരങ്ങളിലും ഞാൻ വാഴുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയില്ല. സർവ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും നന്നായിട്ട് അറിയാം. ഇപ്പൊ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ക്ഷേത്രാണി ഹി ശരീരാണി ബീജം ചാഭിശുഭാശുഭേ താനി വേത്തി സയോഗാത്മാ തദ ക്ഷേത്രജ്ഞ ഉച്യതേ. ക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ഈ ശരീരത്തിൽ അതിന്റെ ഉടമയായ ജീവാത്മാവും ശരീരത്തെയും അതിന്റെ ഉടമയെയും അറിയുന്ന ഭഗവാനും വാഴുന്നു. അതുകൊണ്ട് ഭഗവാൻ സർവക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞനെന്ന് അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ. എന്താണ് ക്ഷേത്രമെന്ന് 4-ാമത്തെ അധ്യായത്തില് 4-ാമത്തെ ശ്ലോകത്തില്, തക്ഷേത്രം യച്ഛയാദൃക്ച യദ്വികാരിയദശ്ചയത് സ ച യോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഇവിടെ എന്താ പറഞ്ഞത്? ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, വിശദീകരിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീകൃഷ്ണൻ ക്ഷേത്രജ്ഞനെയും ജ്ഞാനത്തെയും നിർവചിക്കുന്നു. 4-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, 2-ാമത്തെ ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. ജീവാത്മാവുമുണ്ട് പരമാത്മാവുമുണ്ട് 2-ാമത്തെ ക്ഷേത്രജ്ഞനായിട്ട്. 5-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, കർമ്മക്ഷേത്രം, ശരീരം, 2 തരം പരമാത്മാവും ജീവാത്മാവുമുണ്ട്. കൃഷ്ണനെ എങ്ങനെയാണ് അറിയുന്നത്? പരമാത്മാവ് കൃഷ്ണന്റെ വിസ്തരണമാണ്. ഭഗവാൻ വിവരിക്കുന്നു, ഞാനും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവ് സർവശരീരങ്ങളിലും പരമാത്മാവ് ആയിട്ട് ഭഗവാൻ കുടികൊള്ളുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, 2 ക്ഷേത്രജ്ഞരും അവരുടെ വ്യത്യാസങ്ങളും ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജീവസത്തുക്കളാണ് ജീവാത്മാവ്. പരിപാലകനായ ദൈവം പരമാത്മാവ് എന്നറിയപ്പെടുന്നു. ചെറുത് അണു ആത്മാവിന്റെ വലിപ്പം മുടിയിഴ തുമ്പിന്റെ 10,000-ൽ 1 അംശം. അനന്തമായതാണ്, വിഭുവാണ് അല്ലേ പരമാത്മാവ്. സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ്, വ്യക്തിഗതനായ ശരീര ജ്ഞാതാവ്. എല്ലാവരെയും എല്ലാറ്റിനെയും അറിയുന്നവനാണ് പരമാത്മാവ്. ജീവാത്മാവ് 2-ാമതായ ഉടമകളാകുന്നുള്ളൂ. സാമ്യം, ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഭഗവാനാണ് സർവ ശരീരങ്ങൾക്കും സർവാധികാരി. സാമ്യം എന്താണ്? മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. ജീവാത്മാവ് 2-ാമത്തെ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. സാമ്യം, പൗരന്മാർ 2-ാമത്തെ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളെ ആകുന്നുള്ളൂ. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സാമ്യം, സർവ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. പിഴ പറ്റാവുന്നവനാണ് ജീവാത്മാവ്, ഒരിക്കലും പിഴ പറ്റുന്നില്ല. പരമാത്മാവിന് സ്നേഹമുള്ള ഒരു സേവകൻ ആണ്
ജീവാത്മാവ് മേധാവി എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനനാണ് പരമാത്മാവ്. അസംഖ്യമായ ജീവസത്തകളുണ്ട്. സർവ ജീവസത്തയുടെ ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ജീവാത്മാ പരമാത്മാ വ്യത്യാസം. 4ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ശരീരത്തിന്റെ ഘടന എങ്ങനെ, അത് ഏതെല്ലാം പദാർത്ഥങ്ങളെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്, ആരുടെ വരുതിയിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്, ഇതിന് എപ്രകാരം മാറ്റങ്ങൾ നേരിടുന്നു, ആ മാറ്റങ്ങളുടെ ഉത്പത്തി എവിടെ നിന്നാണ്, കാരണങ്ങൾ എന്താണ്, വ്യക്തിഗതനായ ജീവാത്മാവിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്, യഥാർത്ഥ രൂപം എന്താണ് എന്നതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. വ്യക്തിഗത ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം, അവയുടെ വ്യത്യസ്തങ്ങളായ സ്വാധീനതകൾ, സാധ്യതകൾ എന്നിവയെക്കുറിച്ചും അറിയണം. എന്തുകൊണ്ടാണ് സംക്ഷേപിച്ചു മാത്രം പറയാമെന്ന് പറഞ്ഞത്? 5ാമത്തെ ശ്ലോകം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. ഭഗവാൻ ഇവിടെ പറയുക, ഋഷികള് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഭഗവാന് ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ പറയണേ. അതിന്റെ ക്രെഡിറ്റ് ഭഗവാന് വേണ്ട. അതാണ്, അങ്ങനെയാണ് എല്ലാവരും എല്ലാ ശാസ്ത്രങ്ങളിലും കാണാൻ നമുക്ക്. ഋഷിമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശാസ്ത്രങ്ങളിലൊക്കെയും കാണുക. ഭഗവാന്റെ ശ്വാസമാണ് അല്ലേ വേദം. വേദം, ഉപനിഷത്ത് എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അതിലൂടെ അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. എന്നിട്ട് ഭഗവാനാണ് പറയണത് പണ്ട് ഋഷിമാര് പറഞ്ഞിരുന്നു എന്നാണ്. ഇത് ശുശ്രൂമ ധീരാണാം എന്ന് ഉപനിഷത്തിൽ പല സ്ഥലത്തും കാണാം. ധീരരായിട്ടുള്ള ഋഷിമാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന് പുറമെ വേദാന്ത സൂത്ര രചയിതാവായിട്ടുള്ള വ്യാസദേവനും ഒരു ഋഷിവര്യൻ തന്നെ. വേദാന്ത സൂത്രം ദ്വൈതഭാവത്തെ പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. മറ്റൊരു മഹർഷിയാണ് അല്ലെ വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മുനി. അദ്ദേഹവും അതെ മതാധിഷ്ഠിതങ്ങളായിട്ടുള്ള തന്റെ കൃതികളിൽ ഒരിടത്ത് പറഞ്ഞേക്കാണ്, അഹം ത്വം ച തഥാന്യേ, ഞാനും നീയും മറ്റു വിവിധ ജീവികളും എല്ലാം ഭൗതിക ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതീന്ദ്രിയ സത്തകളാണ്. ജീവാത്മാക്കളൊക്കെ ഭഗവത് അംശമായതിനാൽ തന്നെ അതീന്ദ്രിയങ്ങളാണ്, നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മുടെ കർമ്മഭേദങ്ങൾക്കനുസരിച്ച് പ്രകൃതിയുടേതായ ത്രിഗുണങ്ങൾക്ക് വശപ്പെട്ട് പതിതരായി തീരാണ്. അപ്പോ ചില ഉത്കൃഷ്ട തലങ്ങളിലാണ്, ചിലര് താഴ്ന്ന തലങ്ങളിലാവും. അങ്ങനെ രണ്ടും അജ്ഞാനത്താലെ നിലനിൽക്കാണ്. എന്നാൽ മറ്റു ജീവിവർഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ പാതിത്യം പറ്റാത്ത ആ പരമാത്മാവിനെ പ്രകൃതിയിലെ ത്രിഗുണങ്ങള് ബാധിക്കണില്ല. ജീവാത്മാവിനെ മാത്രമാണ് ആ ത്രിഗുണങ്ങൾ ബാധിക്കണത്. അപ്പൊ ഇത് എന്താണ് പറയണത്? പരമ പുരുഷ സാക്ഷാത്കാരാണ് പറയണത്. ഒരു ആവിഷ്കാരം, ആദ്യത്തെ ആവിഷ്കാരമാണ് അന്നമയം. തൈത്തരീയ ഉപനിഷത്തിലെ ഭഗവത് ശക്തിയുടെ ആവിഷ്കാരങ്ങളെ പറയുന്നതാണ്. ഒരു ആവിഷ്കാരം അന്നമയം, അന്നത്തെ ആശ്രയിച്ചിരിക്കുന്ന ജീവിതം. ഭൗതികതയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരാണ്. പിന്നെ പ്രാണമയം, അന്നമയ സാക്ഷാത്കാരത്തിനപ്പുറം നിരപേക്ഷ തത്വത്തെ ജീവലക്ഷണങ്ങളിൽ അഥവാ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കുന്നത്. ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കപ്പുറം വിചാരം, വികാരം, ഇച്ഛ എന്നിവയുടെ സാക്ഷാത്കാരമായി. പിന്നെ വിജ്ഞാനമയം എന്നുള്ള ബ്രഹ്മസാക്ഷാത്കാരം. ഇതില് മനസ്സും ജീവലക്ഷണങ്ങളും ജീവസത്തയിൽ നിന്ന് ഭിന്നങ്ങളായിട്ട് കാണാം. സർവ ഉത്കൃഷ്ടമായ അടുത്ത പടിയാണ് ആനന്ദമയം, ആ പരമാനന്ദത്തിന്റെ സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങളാണുള്ളത്. ഇവ ബ്രഹ്മപുച്ഛം എന്ന് പറയപ്പെടുന്നു. ആ 5 ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭൗതിക ലോകത്ത് 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിലെ അർദ്ധബോധത്തിന്റെ ഘട്ടം, അബോധ അവസ്ഥയുടെ ഘട്ടം. എന്നാൽ ഭഗവാനെ അങ്ങ് ഈ വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്കെല്ലാം അതീതനാണ്. അതിനാൽ അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവം അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എല്ലാറ്റിന്റെയും പരമകാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവങ്ങൾക്ക്
അങ്ങ് തന്നെ കാരണമാകുന്നു. ഭഗവാനെ, അങ്ങേക്ക് അതീന്ദ്രിയമായ സ്ഥാനമുണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡ് ഐശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായ മത്സ്യ, കൂർമ്മ, വരാഹ, നൃസിംഹ, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ ഭിന്നമായ രൂപത്താൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യ ശക്തിയാൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. ആറും ഏഴും ശ്ലോകങ്ങള് ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നാണ്. 6 മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചര. 7 ഇച്ഛാ ദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി ഏതത് ക്ഷേത്രം സമാസേന വികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങള് മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കൂടിയിട്ടുള്ള 24, 1, 25 ഘടകങ്ങൾ കൂടിയിട്ടാണ് ഈ ക്ഷേത്രം എന്നുള്ള ഈ ശരീരം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ എന്താ പറയണേ? ഭാവാർത്ഥത്തിലെ കേന്ദ്ര വിഷയം അസ്ഥിരമായ ഒന്നാണ് കർമ്മക്ഷേത്രം. എന്നാൽ അതിനുടമയായ ക്ഷേത്രജ്ഞൻ അങ്ങനെയല്ല. കർമ്മവേദിയുടെ ഘടകങ്ങള് 5 മഹാഭൂതങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, 10 ഇന്ദ്രിയങ്ങള്, മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങള്, ബുദ്ധിയും മിഥ്യാഹങ്കാരവും അവ്യക്ത ദശയില് ഉള്ള ത്രിഗുണങ്ങള് അതിനെ പ്രധാനം എന്ന് പറഞ്ഞു വരുന്നു. പിന്നെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങള്, സൂക്ഷ്മ ശരീരം രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള് ഉള്ളതാണ്. സ്ഥൂല ശരീരം ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം. പ്രധാനമായിട്ടുള്ളത് മിഥ്യാഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധാനങ്ങളാണ് പഞ്ചമഹാഭൂതങ്ങള്. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാന വിധേയമായ തമോമയമായ ബുദ്ധിയുടെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇങ്ങനെ അവ്യക്ത ദശയിലെ ത്രിഗുണങ്ങളെയാണ് പ്രധാനം എന്ന് പറഞ്ഞു വരുന്നത്. ഈ അറിവിന്റെ അടിസ്ഥാനം ശരീരത്തിലെ മാറ്റങ്ങൾ 6 വിധത്തിലുണ്ട്: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, മരണം. ഭഗവത്ഗീതയിലെ ശ്ലോകം 13 5. ശ്ലോകം 13 കർമ്മവേദിയുടെ പ്രവർത്തനങ്ങളും. ഇതൊക്കെ ഒന്നും കൂടെ കൂടുതൽ പഠിക്കേണ്ടവർക്ക് ചാർട്ട് വൈസ് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇതൊക്കെ നോക്കണം. കൃഷ്ണൻ ഉത്തരം നൽകുന്നു. 8 മുതൽ 12 വരെ ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷത്തിനെ കുറിച്ചാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ പറയുന്നത്. ക്ഷേത്രജ്ഞൻ ആരെന്നറിയാൻ നമ്മുടെ മനസ്സിനെ എങ്ങനെ ഒരുക്കാം എന്നാണ്. 8 അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യമാത്മവിനിഗ്രഹ. 9 ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവ ച, ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം. 10 ആസക്തിരനഭിഷ്വംഗ, പുത്രധാരഗൃഹാദിഷു, നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി. 11 മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി, വിവിക്തദേശസേവിത്വം അരതിർജന സംസതി. 12 അധ്യാത്മജ്ഞാന നിത്യത്വം, തത്വജ്ഞാനാർത്ഥദർശനം, ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. 19 ലക്ഷണങ്ങള് ജ്ഞാനത്തിന്റെ പറയാണ് ഇവിടെ ഈ 5 ശ്ലോകങ്ങളിലായിട്ട്. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം,
വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെയുള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ ഈ ഇതിൽ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടോ എന്ന് നോക്കണം. ഇതിലില്ലാത്തത് എന്തെങ്കിലും നമ്മുടെ ഉണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക. അതൊക്കെയും അജ്ഞാനമാണ്. അപ്പൊ 24 മൂലകങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജീവാത്മാവിന് ഈ പറഞ്ഞ ജ്ഞാനപ്രക്രിയ എന്ന് പറയുന്നത് മോചന മാർഗാണ്. ജ്ഞാനപ്രക്രിയകളുടെ വിവരണത്തില് ഏറ്റവും പ്രാധാന്യമുള്ളത് എന്താണെന്ന് 11ാം ശ്ലോകത്തില് ആദ്യ വരിയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മയിജാൻ അന്യയോഗേന ഭക്തിരവ്യഭിചാരിണി. ജ്ഞാനപ്രക്രിയയുടെ അവസാന ലക്ഷ്യം കറകളഞ്ഞ ഭക്തിയുത ഭഗവത് സേവനം തന്നെ. അതുകൊണ്ട് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ എത്തിച്ചേരുന്നില്ലെങ്കില്, അതിന് സാധിച്ചില്ലെങ്കില് മുമ്പ് പറഞ്ഞ 19 സദ്ഗുണങ്ങളും പാഴായി പോവും. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരില് മറ്റ് 19 ഗുണങ്ങളും സ്വാഭാവികമായിട്ട് വളർന്നു വരിക തന്നെ ചെയ്യും. ശ്രീമദ് ഭാഗവതം 5:8-12 പറയുന്നുണ്ട്, യസ്യാസ്തി ഭക്തിർ ഭഗവത്യകിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാ. ഭഗവത് സേവന നിരതരില് ജ്ഞാനത്തിൻ്റെതായ എല്ലാ നല്ല ഗുണങ്ങളും തഴച്ചു വളരുമെന്നർത്ഥം. ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞിരിക്കണേ? 8 മുതൽ 12 വരെയുള്ളത്. വിനയം എന്താണ്? ഓരോന്നിനെയും നന്നായിട്ട് വിവരിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമാനിത്വം എന്ന് പറഞ്ഞ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്നുള്ള ദുർമോഹമില്ലാതിരിക്കല്, ഗർവില്ലായ്മ, അദംഭിത്വം, ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. അഹിംസ. അപ്പൊ ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസ നിരതരെന്ന് തന്നെ കരുതാം. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക, അതൊക്കെയും അഹിംസയിൽ വരും. ക്ഷമ, ശാന്തി പറയണത്. തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം, ആർജവം. ശത്രുവിനോട് പോലും ആർജവത്തോടെ സ്ട്രെയിറ്റ് ഫോർവേഡ് പറയില്ലേ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ആചാര്യോപാസനം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ശുചിത്വം, ശൗചം, കുളി, ബാഹ്യമായിട്ട് ജപം, വാക്കില് ചിന്തയില് എല്ലാം ശുദ്ധി വേണം. പ്രവൃത്തിയിലും സ്ഥിരത, സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം, ആത്മസംയമനം, ആത്മവിനിഗ്രഹ, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ, ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രിയ വിഷയങ്ങളിലെ അനാസക്തി, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം എന്ന്. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിനു വേണ്ടി മാത്രം. പിന്നെ മിഥ്യാഹങ്കാരമില്ലായ്മ, അനഹങ്കാരം. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖത്തെക്കുറിച്ചുള്ള ബോധം. ജന്മമൃത്യു ജരാവാദി ദുഃഖദോഷാനുദർശനം. വൈരാഗ്യം. അതിന് ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നുക. വൈരാഗ്യം, അസക്തി. കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അനഭിഷ്വംഗ പുത്രധാര ഗൃഹാദിഷു. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക. പിന്നെന്താണ്? സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു. ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായിട്ടുള്ള ആ ഭക്തി നിർവഹണം ചെയ്ത് നവവിധ ഭക്തിയില്
ഏർപ്പെടുക. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഭൗതികവാദികളായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. അരതിർ ജനസംസതി, മുകളിലേതുപോലെ തന്നെ, അങ്ങനെ ഭൗതിക വിഷയങ്ങളുമായിട്ട് ഇടപഴകാതെ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ. അധ്യാത്മജ്ഞാന. വ്യർത്ഥ വിനോദങ്ങള്, സിനിമ പ്രദർശനങ്ങള്, സാമൂഹ്യ ആഘോഷങ്ങള്, ഭക്തിയോട് ബന്ധമില്ലാത്തതൊക്കെ, സമയം പാഴാക്കുന്നതൊക്കെ ഒഴിവാക്കും. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. തത്വജ്ഞാനാർത്ഥ ദർശനം. ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. ഇതാണ് 19 ഗുണങ്ങള് ഇപ്പൊ പറഞ്ഞത്. ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ വളർത്തിയെടുക്കണം. എന്നാലാണ് ഭഗവാൻ ഇഷ്ടമുണ്ടാവുള്ളൂ. ഇതല്ലാതെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്വഭാവത്തിലോ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ നമ്മള് ശ്രമിക്കണം. കൃഷ്ണ, ഇന്ന് കുറച്ചും കൂടെ സമയം എടുക്കാമോ? ഇന്നൊരു 18 ശ്ലോകം വരെ തീർത്താല് നമുക്ക് ഒരു ദിവസം കൂടെ 13-ാമത്തെ അധ്യായം നെക്സ്റ്റ് 1 ഡേ കൂടെ എടുത്തിട്ട് അവസാനിപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഈശ്വരനോട് നമുക്ക് ഒരു ലഹരി ഉണ്ടാവട്ടെ. യഥാർത്ഥ സ്നേഹത്തിനെ നമുക്ക് തിരിച്ചറിയണം. അപ്പോൾ ഈ ലോകത്തിൽ മറ്റൊന്നും പിന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ഭഗവാനെ മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോ ഈശ്വരനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഗുണങ്ങള്, ഏതെങ്കിലും രീതികൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ക്ഷേത്രജ്ഞനെ, ഭഗവാനെ അറിയാനുള്ള ആ സാധനകള് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള വിവരണം ഇവിടെ നൽകാണ്. 13-ാമത്തെ ശ്ലോകം. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മ ന സത്തന്നാസദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ്. 13 മുതൽ 18 വരെ, അല്ല 13-ൽ 18-ാമത്തെ. അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവവ്യാപിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ സാധിക്കൂ. 13 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളില് അറിയേണ്ടത് ജ്ഞേയം പരമാത്മാവിനെയും ആത്മാവിനെയും കുറിച്ചിട്ടാണ് അറിയേണ്ടത്. ഓരോരോ അണുവിലും ഭഗവത് ചൈതന്യമുണ്ട്, അല്ലേ? നമ്മളെ ശ്രദ്ധിക്കാൻ വേണ്ടി, നമ്മളെ കെയർ ചെയ്യാൻ ഭഗവാൻ എല്ലായിടത്തുമുണ്ട്. നമ്മുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ കൂടെയുണ്ട്, അല്ലേ? നമുക്ക് സുരക്ഷിതത്വം തരും ഭഗവാൻ എപ്പോഴും. രാമദാസൻ എന്ന് പറഞ്ഞ ഒരു ചെരുപ്പ് കുത്തി, കഥകളൊന്നും പറയാൻ സമയമില്ല, കുറച്ചു സമയം കൂടെ എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശരി മാതാജി, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഒരു രാമദാസൻ എന്ന് പറഞ്ഞ ഒരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെരുപ്പ് കുത്തിക്ക് എങ്ങനെയോ എവിടുന്നോ ഒരു സാളഗ്രാമം ശില ലഭിക്കുകയാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, നല്ല ഭംഗിയുള്ള ശിലയാണ്, കറുത്ത, നല്ല എന്താ പറയാ, ഓവൽ ഷേപ്പിൽ, നല്ല സോഫ്റ്റ് ആയിട്ട്. അതുകൊണ്ട് ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന് അതിന്റെ മഹത്വം ഒന്നും അറിയില്ല. അങ്ങനെ പല ജോലിക്കും ചവിട്ടിപ്പിടിച്ചിട്ട്, ആ കല്ലിനെ ചവിട്ടിപ്പിടിച്ചിട്ട് ഈ ലെതർ പോളിഷ് ചെയ്യാനും അങ്ങനെയൊക്കെ പല തരത്തിൽ ജോലി ചെയ്യിക്കും ആ കല്ലുകൊണ്ട്. അങ്ങനെ ഒരു ബ്രാഹ്മണൻ ഒരിക്കല് ഇത് കാണാൻ ഇടയാവുകയാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ സാളഗ്രാമം എന്ന് പറഞ്ഞാൽ ഭഗവാനല്ലേ? അത് ഭഗവാന്റെ രൂപമാണ്, പ്രാതിനിധ്യമുള്ളതാണ്.
അതുകൊണ്ട് ഇത് ഇങ്ങനെയൊന്നും കത്തി മൂർച്ച കൂട്ടാനൊന്നും ഉപയോഗിച്ചുകൂടാ എന്ന് പറയാണ്. എനിക്കിത് തരാമോ എന്ന് ചോദിച്ചു. ശരി, എന്നാ പിന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് കുത്തി അത് കൊടുത്തു. അങ്ങനെ ബ്രാഹ്മണൻ അത് കൊണ്ടുപോയി കഴുകി ഒക്കെ ശരിയാക്കി നല്ല പൂജിക്കാൻ അലങ്കാരമൊക്കെ ചെയ്ത് അവിടെ വെച്ചിട്ട് പൂജയും നിവേദ്യവും ഒക്കെ അർപ്പിക്കുകയാണ്. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു. അപ്പോ സാളഗ്രാമശീല ഒരു ദിവസം പൂജ നടത്തുന്ന സമയത്ത് അവിടുന്ന് ശബ്ദം കേൾക്കാണ്, എനിക്ക് ചെരുപ്പ് കുത്തിയുടെ അടുത്ത് തന്നെ പോണം, എനിക്ക് അവിടെയാണ് സുഖം എന്ന്. അപ്പൊ ഇത്രയും നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പൂജ, സ്നാനം അഭിഷേകം കഴിച്ച്, പാലഭിഷേകമൊക്കെ കഴിച്ച് പൂജ നിവേദ്യങ്ങള് അതൊന്നും അല്ല ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ ഇഷ്ടം എന്താണ്? ആ ചെരുപ്പ് കുത്തി ആ പണി ജോലി ചെയ്യുന്ന സമയത്ത് മുഴുവനും അഷ്ടപതി ഗീതാ ഗോവിന്ദം പാടിക്കൊണ്ടാണ്, അഷ്ടപതി പാടിക്കൊണ്ടാണ് ആ ജോലി ചെയ്തിരുന്നത്. അപ്പൊ ഭഗവാൻ അഷ്ടപതി അത്ര ഇഷ്ടാണ്. അങ്ങനെ ബ്രാഹ്മണൻ പിന്നെ തിരിച്ചു കൊണ്ടേ കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇവിടെ എന്താണ് പറയണേ? ജ്ഞേയം, അത് അറിയേണ്ടത്, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം, ജീവാത്മാവിനെ കുറിച്ച് വിവരിക്കുകയാണ് 13ാമത്തെ ശ്ലോകം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. ആരാണ് ജ്ഞേയ? അറിയേണ്ടത് വിജ്ഞാന ബ്രഹ്മം, ജീവാത്മാവ് ജ്ഞേയം, ആനന്ദ ബ്രഹ്മം പരമാത്മാവ് ജ്ഞേയവും അറിയുന്നവനും. പിന്നെന്താണ് ഇവിടെ പറഞ്ഞേക്കണേ? ക്ഷേത്രത്തിനെ അറിഞ്ഞാലുള്ള ഗുണങ്ങള്. ജ്ഞേയത്തെ അറിയുന്നവർക്ക് ജീവിതത്തിന്റെ അമൃതം നുകരാം. 14ാമത്തെ ശ്ലോകം. ഭഗവാൻ എല്ലായിടത്തുമുണ്ട് എന്നുള്ളത്. സർവദ പാണിപാദം തൽ സർവദോക്ഷിശിരോമുഖം സർവദ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യാണ് അല്ലെ. ഇവിടുത്തെ പിക്ചർ കണ്ടോ? അപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടേ? നമ്മളൊരു യഥാർത്ഥ ഭക്തനാണെങ്കിൽ നമുക്ക് ഒന്നിനും പേടിക്കണ്ട. ഇന്നിപ്പോ എങ്ങനെയാണ് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പോകുമ്പോൾ പോലും നമ്മൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യും അല്ലേ, റൂംസ് ഒക്കെ ബുക്ക് ചെയ്യും. അങ്ങനെ ബുക്ക് ചെയ്യാതെയും ഒരുങ്ങാതെയും പോകാനുള്ള ധൈര്യം ഉണ്ടോ നമുക്ക്? ധൈര്യം ഉണ്ടെങ്കിൽ ഭക്തനാണ്, യഥാർത്ഥ ഭക്തനാണെങ്കിൽ സാധിക്കും. ഭഗവാൻ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് തീർത്ഥയാത്രകളൊക്കെ ഇന്ന് ടൂറ് പോലെയാണ് അല്ലേ. നല്ല നല്ല AC കോച്ചുകളിലെ യാത്ര ചെയ്യൂ. അതുപോലെ റൂംസ് ഒക്കെ എത്രയോ മുമ്പ് ബുക്ക് ചെയ്ത് വെക്കും, AC റൂംസ് ഒക്കെ. അങ്ങനെയൊക്കെയാ നമ്മൾ പോവാ അല്ലെ. പക്ഷെ യഥാർത്ഥ ഭക്തന് ഭഗവാനെ കാണാൻ പോകുമ്പോ, തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോ ഒന്നും ഒരുങ്ങേണ്ടതില്ല. ഭഗവാനെ വിചാരിച്ചുകൊണ്ട് പോയാൽ മതി. ബാക്കി നമ്മുടെ യോഗക്ഷേമമെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഈ ശ്ലോകം അർജുനന്റെ 6ാമത്തെ ചോദ്യമായ ജ്ഞേയത്തിന് ഉത്തരം നൽകുന്നു. പരമാത്മാവ് സർവവ്യാപ്തമാണ്. പരമാത്മാവ് സർവവ്യാപ്തമാണ്. ഈ വാക്യം ജീവാത്മാവിനെയല്ല പരമാത്മാവിനെയാണ് വിവരിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദർ ശക്തമായി സ്ഥിരീകരിക്കുന്നു. അപ്പോ നമ്മൾ എന്താ പറയാ, ഭഗവാൻ അകലെയുമാണ് അടുത്തുമാണ് അല്ലെ. അഭിമന്യുവിന്റെ പത്നി ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കാൻ ഭഗവാൻ പെരുവിരലിന്റെ അത്രത്തോളം ആയിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ചിട്ട് കുഞ്ഞിനെ സംരക്ഷിച്ചു അല്ലെ. എത്രയോ അകലെയുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാൻ അല്ലെ ഇവിടെ വന്ന് ഉത്തരയുടെ ഗർഭത്തില്. അപ്പൊ എന്താണ് ഈ ഉപനിഷത്തില് പറയുന്നത്? തദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ആ സ്ഥിതിയാണ് നമ്മൾ അറിയണം. ഭഗവാൻ അകലെയാണ്, അതുപോലെ അടുത്തുമാണ്. ഈ ലോകത്തില് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാം? 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും
എന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ഭഗവാൻ. അപ്പൊ ബ്രഹ്മത്തെ സ്വരൂപത്തിലേക്ക് ആ ശ്രദ്ധ പോകണം നമുക്ക്. ആ ഭഗവാനിലേക്ക് വേണം. ക്ഷേത്രജ്ഞനെ അറിയണം നമ്മള്. ക്ഷേത്രജ്ഞൻ ഉള്ളതിനാലാണ് അല്ലേ ഈ ശരീരം തന്നെ പ്രവർത്തിക്കുന്നത്. ആ ചൈതന്യം ഇല്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല. എന്നാൽ ഒന്നിനോടും സക്തമല്ലാതെ ബ്രഹ്മം എന്നതില് ഉണ്ടായി മറയുന്നതാണ് പ്രപഞ്ചം തന്നെ. വസ്തു എന്നത് സ്വരൂപം. ഇപ്പൊ സിനിമയിലൊക്കെ ഈ കഥാപാത്രം നമ്മൾക്ക് ഇഷ്ടമാണ് അല്ലെ, നായകനെയൊക്കെ. ഇപ്പൊ കഥാപാത്രം എന്നത് അയാളുടെ സ്വഭാവമാണ്, നടൻ എന്നുള്ളത് സ്വരൂപമാണ്. അങ്ങനെ വേണം നമ്മള് മനസ്സിലാക്കാൻ ഭഗവാനെയും. അപ്പോ ജീവസത്തകളുടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനമാണ് എങ്കിലും അവർക്കുള്ളത് പോലെ ഭൗതിക ഇന്ദ്രിയങ്ങളൊന്നുമല്ല പരമപുരുഷനായിട്ടുള്ള ഭഗവാന്. വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ബദ്ധമായ ജീവിതമായതിനാല് ത്രിഗുണങ്ങളുടെ ആ പ്രഭാവം കാരണത്താലെയാണ് അതൊക്കെ മൂടപ്പെട്ട് കിടക്കുന്നത്. അപ്പോ ഈ വിഷയം ഈ ശ്വേതാശ്വേതര ഉപനിഷത്തില് പറയുന്നുണ്ട്, ഭഗവാന്റെ കൈകള് ഭൗതിക മാലിന്യം സ്പർശിക്കാത്തതാണ് എങ്കിലും ഭക്തിപൂർവം അർപ്പിക്കപ്പെട്ടതൊക്കെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇതാണ് ബദ്ധനായ ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം. എത്ര ദൂരസ്ഥനാണെങ്കിലും അല്ലെ, പത്രം പുഷ്പം ഫലം തോയം ഭക്തിയോടെ സമർപ്പിച്ച, സ്നേഹത്തോടെ സമർപ്പിച്ച ഭഗവാൻ അത് സ്വീകരിക്കാൻ ഭഗവാന്റെ കൈകൾ എത്ര വേണമെങ്കിൽ നീണ്ടുവരും. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലായിക്കോട്ടെ, ഭഗവാന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ വീടുകളില് നമ്മൾ ഭക്തിയോടെ അർപ്പിക്കുന്നതൊക്കെ ഭഗവാൻ സ്വീകരിക്കാൻ വരും. ഭഗവാൻ സംതൃപ്തനായാ മതി, ലോകം മുഴുവൻ സംതൃപ്തി ഉണ്ടാവും അല്ലേ. അപ്പൊ ദുർവാസാവ് വന്നു അല്ലേ, പാണ്ഡവര് കാനനവാസം വനവാസ സമയത്ത് ഒരിക്കൽ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ദുർവാസാവും 10,000 ശിഷ്യരും കൂടെ വരികയാണ്. അന്നേരം ദ്രൗപദി എല്ലാ ഭക്ഷണം കഴിച്ച് പാത്രം അക്ഷയപാത്രം കഴുകി വെച്ചു. നമുക്ക് ആ കഥ അറിയാം അല്ലേ. അപ്പോ വിളിച്ചു ദ്രൗപദി, കൃഷ്ണ എന്നെ രക്ഷിക്കൂ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ ദുർവാസാവിന്റെ ശാപം ഏൽക്കണം അല്ലേ. അപ്പോ ഭഗവാൻ എവിടെയാണ്? ആ ധാമത്തിൽ നിന്ന് ആ കാമ്യക വനത്തിലേക്ക് ഒരു സെക്കൻഡിൽ എത്തുകയാണ് അല്ലേ. അങ്ങനെ പാത്രം എനിക്ക് വിശക്കുന്നു ദ്രൗപദി എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, എന്താ കൃഷ്ണ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? ഞാൻ തന്നെ ഇവിടെ സങ്കടഘട്ടത്തിലാണ് അങ്ങയെ വിളിച്ചത് തന്നെ. അല്ല, ആ പാത്രം എടുത്തോണ്ട് വരൂ. അതിലൊരു ദാന ഉണ്ടായിരുന്നു, ഒരു മണി ഉണ്ടായിരുന്നു. അതെടുത്ത് ഭഗവാൻ കഴിച്ചു. പിന്നെ ദുർവാസാവിനും 10,000 ശിഷ്യർക്കും വയറ് ഫുള്ളായി നിറഞ്ഞു. ഭീമനോട് പറഞ്ഞു, അവരെ വിളിക്കൂ ആഹാരം കഴിക്കാൻ എന്ന് പറഞ്ഞു. അവര് കുളിക്കാൻ പോയി. അവിടെ ചെന്നിട്ട് ഭീമൻ വിളിക്കാണ്, വരൂ എല്ലാവരും. ദുർവാസാവും ശിഷ്യരും ഓടി, വന്നില്ലെങ്കിൽ ഇനി ഭീമന്റെ അടിയും കൊള്ളും എന്ന് പറഞ്ഞിട്ട് അവര് വയറ് നിറഞ്ഞു. ഇനി അവർക്ക് ഒന്നുമേ കഴിക്കാൻ സാധിക്കില്ല. അവരവിടുന്ന് ഉടനെ പറഞ്ഞു. അങ്ങനെയാണ്. ഇന്നിപ്പോ കഥകളൊന്നും ശരിയായിട്ട് പറയാൻ സമയം കിട്ടിയില്ല, സോറി ട്ടോ. ക്ഷേത്രജ്ഞൻ എന്താണെന്നും നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നും 16ാമത്തെ ശ്ലോകം പറയാണ്. ബഹിരന്തരശ്ച ഭൂതാനാമചരം ചരമേവച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തി തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. ചരാചരാത്മാവാണ് അല്ലേ ഭഗവാൻ. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതികേന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഇതൊക്കെ നമ്മള് ശരിക്കും മനസ്സിലാക്കേണ്ട ശ്ലോകല്ലേ അല്ലേ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ദുഃഖം അനുഭവിക്കണേ? ഭഗവാനെ അറിയാത്തത് കൊണ്ടാണ്. പിന്നെ എന്താണ്? പൂർവകർമ്മ ഫലം പാപം വ്യാധി രൂപേണ ജായതേ എന്ന് പറയും. കർമ്മഫലങ്ങള് അതിന്റെ പരിപക്വതയിൽ എത്തുമ്പോ നമ്മൾ ചിലതൊക്കെ അനുഭവിക്കേണ്ടി തന്നെ വരും. എന്നാലും ഭഗവാന്റെ ഒരു താങ്ങ് നമുക്ക്, ഒരു കൈ നമുക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ എളുപ്പത്തില് സാധിക്കും. അകത്തും പുറത്തുമുണ്ട് ബ്രഹ്മം. ചലിക്കുന്നു എന്നാൽ ചലിക്കാത്തതുമാണ്. ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കില്ല. അനുഭവത്തിലൂടെ
ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ദൂരസ്ഥനാണ് എന്ന് വെച്ചിട്ട് യഥാർത്ഥത്തിലോ അടുത്തുള്ള ആളുമാണ്. അപ്പോ ഭഗവാനെ ലഭിച്ചവർക്ക് ഇത്ര എളുപ്പമാണോ എന്ന് തോന്നിപ്പോകും. കിട്ടാത്തവർക്കോ വളരെ ദൂരസ്ഥനായിട്ട് ഒരിക്കലും കിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിലായിരിക്കും. അങ്ങനെ പരമാത്മാവിനെ കുറിച്ച് പറയാണ് 17ാമത്തെ ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. വേറെ ആണെങ്കിലും ബ്രഹ്മം അവിഭാജ്യനാണ്. തികച്ചും ഈ വേദാന്തത്തിന്റെ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഒരാളിപ്പോ ഒരാളുടെ വീട് അന്വേഷിച്ചിട്ട് ചെല്ലാണ്. അപ്പൊ അടുത്ത് നിൽക്കണ ഒരാളോട് ചോദിക്കുക, ഇന്ന ആളുടെ വീട് അറിയാമോ എന്ന്. അപ്പൊ അയാള് കാട്ടിക്കൊടുക്കാണ്, ഇതാ കാക്ക ഇരിക്കുന്ന വീടില്ലേ അതാണ് എന്ന് പറയും. ഇയാള് നടന്നു ചെല്ലുമ്പോഴേക്കും കാക്ക പറന്നുപോയി അല്ലെ, എന്നാലും വീട് അത് തന്നെയാണ്. അപ്പൊ സ്ഥിരമല്ലാത്ത ഒന്നിനെ ആധാരമാക്കിയിട്ടാണ് യഥാർത്ഥമായതിനെ പറയുന്നത് അല്ലെ. ഇത് തടസ്ഥ ലക്ഷണാണ്. അങ്ങനെ വേദാന്താണ് ഇത്. മനനം ചെയ്യുക, പിന്നെ നിധിധ്യാസം വേണം. അങ്ങനെ ഈ പ്രപഞ്ച ഘടകത്തിന്റെ ആധാരത്തിനെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ക്ഷേത്രജ്ഞനെ അറിയണം നമ്മള്. ഭഗവാൻ പരമാത്മ രൂപേണ ഓരോരുത്തരുടെ ഹൃദയത്തിലും വാഴുന്നുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹം സ്വയം ശിഥിലീകരിച്ചു എന്ന് പറയാനാവില്ല. വാസ്തവത്തിൽ അദ്ദേഹം ഏകനാണ്. ഒരു ഉദാഹരണം സൂര്യനാണ്. ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയും. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെയെന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്ന് തന്നെ ആയിരിക്കും എല്ലാവരുടെയും ഉത്തരം. സമഗ്രതയോടെ ഇരിക്കെ തന്നെ ചകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തുകാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാകുന്നു എന്ന് പറയപ്പെടുന്നു. നമുക്കറിയാമല്ലേ, ഗോപികമാരുടെ കൂടെ ഓരോ ഗോപികമാരുടെ കൂടെയും ഓരോരോ കൃഷ്ണൻ. അതുപോലെ നാരദര് ഗൃഹസ്ഥത്തിനെ കുറിച്ച് അറിയാൻ വന്നപ്പോ ഭഗവാന്റെ 16,108 ഭാര്യാഗൃഹങ്ങളിലും ഭഗവാൻ ഉണ്ട് അല്ലെ. ഓരോരോ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് കണ്ടത്. അതുപോലെ ഭഗവാന് എത്ര രൂപം വേണമെങ്കിലും എടുക്കാം. ഭഗവാനെ കുറിച്ചൊക്കെ ഏകദേശ ധാരണ തരുന്ന ഒന്നാണ് തടസ്ഥ ശക്തി. ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ട് എന്നറിയുന്നത് തന്നെ ജ്ഞാനം. അത് അനുഭവവേദ്യമാവുന്നത് അത് ജ്ഞേയം. അത് അറിഞ്ഞവർക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ സാധിക്കില്ല. അത് സ്വയം അനുഭവിച്ച് തന്നെ നമ്മൾ അറിയണം. അപ്പോ ഞാൻ എന്നുള്ള യഥാർത്ഥ സത്യത്തിന് മരണമില്ല. അതാണ് 80 വയസ്സായ ആളോട് ചോദിച്ചാലും ഇല്ല, ഇനിയും ഒരു 40 കൊല്ലം കൂടെ അല്ലേ. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് ശരീരമല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ തോന്നുന്നത്. എനിക്ക് മരണമില്ല അല്ലേ. ചെറുപ്പക്കാരുടെ പോലെ സംസാരിക്കും. ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്നാണ് അല്ലെ 80 വയസ്സായവരുടെയും വിചാരം. അതുപോലെ യക്ഷപ്രശ്നത്തിലുണ്ട് അല്ലെ. യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ വിസ്മയകരമായിട്ടുള്ള കാര്യം ഏതാണ് ചോദിക്കുമ്പോ അനുനിമിഷം ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തില് എനിക്ക് മരണമില്ല എന്ന് ഓരോരുത്തരും ധരിക്കുന്നതാണ് ഏറ്റവും വിസ്മയകരമായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് അല്ലേ. എങ്ങനെയാണ് നാം ആ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കുക എന്നുള്ളത് 18ാമത്തെ ശ്ലോകം. പരമാത്മാവ് ഏകനാണ്. പരമാത്മാവ് വിഭജിക്കപ്പെട്ടതായി തോന്നുന്നുവെങ്കിലും ഏകനായി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, ഒരുപാട് നേരമായി അല്ലെ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീ